ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമസ്കാരം ആർട്ട് ഓഫ് ഹോംമേക്കിംഗ് എന്ന ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കുട്ടികളെ ക്ലാസ്സിൽ പറഞ്ഞേക്കുന്നവർക്ക് എപ്പോഴും അലട്ടുന്ന ഒരു ചിന്തയാണ് ടിഫിനിൽ എന്ത് വയ്ക്കും അല്ലെങ്കിൽ സ്നാക്കിന് എന്ത് വയ്ക്കും പ്രത്യേകിച്ച് ചോറിനോടത്ര താല്പര്യമില്ലാത്ത കുട്ടികൾക്ക് അപ്പോൾ ഞാനിവിടെ ചോക്ലേറ്റ് ഫ്ലേവറിൽ രണ്ട് കാര്യങ്ങൾ ഉണ്ടാക്കാൻ പോവാണ് രണ്ട് മെത്തേഡ് ഉണ്ട് ഇതിന് ഈ ചോക്ലേറ്റിനൊരു മണമടിച്ചാൽ മിക്ക കുട്ടികളും എന്തും കഴിക്കും എന്തിന് കുട്ടികളെ പറയണം വലിയവരായാലും ഇങ്ങനെ അവസ്ഥയുള്ളവരുണ്ട് അല്ലേ അപ്പോൾ ഇതാ ഇവിടെ ഒന്നര കപ്പിലും കൂടുതലായിട്ട് കാഷ്നട്ട് എടുത്തിട്ടുണ്ട് പിന്നെ അര അല്ലെങ്കിൽ മുക്കാൽ കപ്പ് ബട്ടർ അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ കാൽ കപ്പ് എടുത്തു അത് പോരാണ്ട് വന്നപ്പോൾ മുക്കാൽ കപ്പ് എടുത്തു പിന്നെ ഇത് 200 ഗ്രാം വൈറ്റ് ചോക്ലേറ്റ് ആണ് 2 കപ്പ് കാസ്റ്റർ ഷുഗർ അടുത്തത് ഡാർക്ക് ചോക്ലേറ്റ് വെച്ചിട്ട് വേറൊരു മെത്തേഡിലാണ് ചെയ്യുന്നത് അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ സെയിം തന്നെയാണ് ഇതാ 1.5 കപ്പിലും കൂടുതൽ കാഷ്യൂ നട്ട് പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2 കപ്പ് കാസ്റ്റർ ഷുഗർ 200 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് പിന്നെ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ ബട്ടറിൻ്റെ ആവശ്യമില്ല പിന്നെ കുട്ടികൾക്കല്ലേ എന്ന് കരുതിയിട്ട് വേണമെങ്കിൽ കുറച്ച് ചേർക്കാം ഇതാ ബ്ലെൻഡറിലേക്ക് എടുത്തു വെച്ച കാഷ്യൂ നട്ട് പിന്നെ പൊടിച്ച പഞ്ചസാര ഇനി വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്യണം മെൽറ്റ് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ആഡ് ചെയ്യാൻ മെൽറ്റ് ചെയ്ത വൈറ്റ് ചോക്ലേറ്റും ആഡ് ചെയ്തു പിന്നെ മാറ്റി വച്ചിരിക്കുന്ന ബട്ടറും ഇങ്ങനെ ബട്ടർ മാത്രം വെച്ചിട്ടാണ് ബ്ലെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബട്ടർ കുറച്ചധികം വേണ്ടി വരും ബട്ടറിന് പകരം സൺഫ്ലവർ ഓയിലും ചേർക്കാം ഇപ്പോൾ ഇതാ നല്ല ക്രീമി കൺസിസ്റ്റൻസിയിൽ ബ്ലെൻഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് അടുത്തത് സെക്കൻഡ് മെത്തേഡ് പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ അപ്പോൾ ഇവിടെ പഞ്ചസാര മെൽറ്റ് ചെയ്യണം പിന്നീട് ഇത് ആ കാഷ്നട്ട് ബ്ലെൻഡറിലേക്ക് മാറ്റി പിന്നെ നമ്മൾ ഡാർക്ക് ചോക്ലേറ്റും ആഡ് ചെയ്തു ഈ പിള്ളേർക്കൊക്കെ എപ്പോഴും ചോക്ലേറ്റിൻ്റെ ഒരു മണം കിട്ടിയാൽ അതാണല്ലോ അവർക്ക് ഇഷ്ടമുള്ളൊരു കാര്യം അപ്പോൾ ചോക്ലേറ്റ് ജസ്റ്റ് ഒരു കളറിനും ഒരു മണത്തിനും ചേർത്താൽ മതി കുറേ ഒന്നും ചേർക്കണമെന്നില്ല അടുത്തത് ഷുഗർ സിറപ്പ് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആഡ് ചെയ്യാം പിന്നെ നേരത്തെ പറഞ്ഞല്ലോ ഇതിൽ ബട്ടർ ആഡ് ചെയ്യണമെന്നില്ല കണ്ടോ അപ്പോൾ ഇതാ നല്ല ക്രീമി ആയിട്ടുണ്ട് അങ്ങനെ നമ്മുടെ ഡാർക്ക് ചോക്കോ കാഷ്യൂ സ്പ്രെഡും വൈറ്റ് ചോക്കോ കാഷ്യൂ സ്പ്രെഡും റെഡി ആയിട്ടുണ്ട് ഇനി ഇതൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കുറേ കാലം കേടുകയറാതിരിക്കും ഉപയോഗിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് പുറത്ത് വെക്കുന്നതാണ് നല്ലത് കുട്ടികൾക്ക് ലഞ്ച് റെഡിയാക്കാൻ പറ്റാത്ത ദിവസങ്ങളിൽ ബ്രെഡിൽ ഇതാ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് 2 ഫ്ലേവറിലും വെച്ച് കൊടുക്കാം ഈ ചോക്ലേറ്റും കാഷ്യും കൂടി മിക്സ് ചെയ്ത് തരാൻ നല്ല ടേസ്റ്റാണ് ഫുഡ് കഴിക്കാൻ മടി കാണിക്കുന്ന കുട്ടികൾക്ക് ഇതുപോലെ ആക്കി വെച്ചിട്ട് പിന്നെ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്യാം ഇത് പുറത്തുനിന്ന് ഒരു ബോട്ടിൽ ന്യൂട്ടല്ല അല്ലെങ്കിൽ കാഷ്യൂ സ്പ്രെഡ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നല്ല വിലയുമാണ് ക്വാണ്ടിറ്റിയും കുറവാണ് ഇതുപോലെ കുറച്ച് കാഷ്നട്ടും 2 ഫ്ലേവറിലുള്ള ചോക്ലേറ്റും വാങ്ങിച്ച് വീട്ടിൽ തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ക്വാണ്ടിറ്റിയിലും കിട്ടും ക്വാളിറ്റിയിൽ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം
അപ്പോൾ ഇതാ രണ്ട് ഫ്ലേവറിലും സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് തന്നെ വേറൊരു രീതിയിലും കൂടി ചെയ്ത് നോക്കാം. ബ്രെഡ് എടുത്തു, ഇനി ഇതിൻ്റെ മുകളിലേക്ക് വൈറ്റ് ചോക്കോ സ്പ്രെഡ് ചെയ്യുക, അതുപോലെ തന്നെ ഡാർക്ക് ചോക്കോ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇവിടെ ഇതാ റോബസ്റ്റ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഓരോ സ്ലൈസിൻ്റെ മുകളിൽ വെച്ചിട്ട് കാണിച്ചുതരാം കേട്ടോ. ഇതാ ഇതുപോലെ ഓരോ സ്ലൈസും വെച്ച് കവർ ചെയ്യാം. ഇത് റോബസ്റ്റാണ്, പക്ഷേ നേന്ത്രപ്പഴം കൊണ്ടും ചെയ്യാം. കുറച്ചും കൂടി നല്ലൊരു മണവും നല്ല ടേസ്റ്റും ഒക്കെ ആയിട്ട് തോന്നുന്ന റോബസ്റ്റാണ്, പക്ഷേ നേന്ത്രപ്പഴം കൊണ്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇനിയിത് ബട്ടറിൽ രണ്ട് സൈഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ റോബസ്റ്റ നല്ല അലിഞ്ഞ് സോഫ്റ്റായിട്ട് ഈ ക്രീമിൻ്റെ കൂടെ മിക്സായിട്ടുണ്ടാകും. അത് മിക്സായിട്ടുള്ള ആ ഒരു ഫ്ലേവർ നല്ലൊരു ടേസ്റ്റാണ്. കണ്ടോ, ഇത് ഡാർക്ക് ചോക്കോ കാഷ്യൂ സ്പ്രെഡ് വിത്ത് റോബസ്റ്റ. പിന്നെ ഇത് വൈറ്റ് ചോക്കോ കാഷ്യൂ സ്പ്രെഡ് വിത്ത് റോബസ്റ്റ. ഇനി ഇതന്നെ ചപ്പാത്തിയിലും സ്പ്രെഡ് ചെയ്ത് റോളാക്കാം. ചപ്പാത്തിയിൽ വെറും ക്രീം മാത്രം സ്പ്രെഡ് ചെയ്യാം, അതിൻ്റെ കൂടെ തന്നെ ഈ ബനാന സ്ലൈസസും വെച്ചിട്ടും സ്പ്രെഡ് ചെയ്യാം. ഞാനിപ്പോൾ വെറും ക്രീം മാത്രമാണ് കേട്ടോ സ്പ്രെഡ് ചെയ്യുന്നത്. അടുത്തത് ഇതുകൊണ്ട് തന്നെ നല്ലൊരു ഡ്രിങ്ക് ഉണ്ടാക്കാം. അപ്പോൾ രാവിലെ ക്ലാസ്സിൽ പോകുന്നതിന് മുമ്പ് തന്നെ പാലൊക്കെ കുടിക്കാൻ മടിയുള്ള പിള്ളേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇത് പിന്നെ ഒരു ദിവസം ചോക്ലേറ്റിൻ്റെ ഫ്ലേവറിൽ, ഒരു ദിവസം വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഫ്ലേവറിലൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല ഇഷ്ടമായിരിക്കും. ഇതിലിപ്പോൾ ഞാൻ പാലും പിന്നെ ഡാർക്ക് ചോക്കോ കാഷ്യൂ സ്പ്രെഡും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അടുത്തതിൽ വൈറ്റ് ചോക്കോ കാഷ്യൂ സ്പ്രെഡും കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ട് അതും നന്നായി ബ്ലെൻഡ് ചെയ്ത് എടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരെയും ബോറടിപ്പിച്ചില്ല എന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അണ്ടിൽ ദെൻ, അസ്സലാമു അലൈക്കും, ബൈ, ടേക്ക് കെയർ.